പാത്തൂസ് കിച്ചൺ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ശേഷം ബെല്ലൈക്കണും അമർത്തൂ. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഉണ്ടാവുന്ന ജലദോഷം, തുമ്മൽ, തലവേദന, അതുപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങൾ ഇങ്ങനെ വന്നും പോയിട്ടൊക്കെ കളിക്കുക. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്തേക്കാണ് പോവുക. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയതിന് നമുക്ക് അപ്പോൾ ഉള്ള ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ ടാബ്ലറ്റ് ഒക്കെ കഴിച്ച് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. പക്ഷേ വീണ്ടും ഒരു 2 ദിവസമൊക്കെ തള്ളിപ്പോയി കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ആ ഒരു അസുഖം വീണ്ടും വരും. അങ്ങനെ പോയി വന്നും കളിക്കുന്ന ഒരു സീസണാണ് ഈ ഒരു ടൈം. നല്ല തണുപ്പുള്ളതും അതുപോലെ തന്നെ മഴയൊക്കെ ഉള്ള ഒരു ടൈമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ മറക്കാതെ ഒന്ന് എടുത്ത് നോക്കുക. വെറും 3 ദിവസം നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ ല്ലോ അതും 2 നേരം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടായിരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ മറ്റു അസുഖങ്ങൾക്കും ഇത് നല്ലൊരു മരുന്ന് തന്നെയാണ്. അപ്പം മെയിനായിട്ട് ഞാൻ ഈ ഒരു കാര്യത്തിനാണ് ഈ ഒരു മരുന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു പാത്രത്തിൽ എന്തൊക്കെ സാധനം എടുക്കുന്നു എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ നിങ്ങൾക്കത് എളുപ്പമായിട്ട് വരും. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ അടുത്തോളം ചെറിയ ജീരകമില്ല, നമ്മൾ കറിയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ജീരകം ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതേ അളവിൽ തന്നെ ഒരു 1/2 ടീസ്പൂൺ അടുത്തോളം വലിയ ജീരകം. അപ്പോൾ ഈ ജീരകമൊക്കെ ശരിക്കും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ദഹന പ്രോബ്ലം ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു ജീരകം നമ്മൾ എപ്പോഴും കഴിക്കുന്നതും അതുപോലൊപ്പം തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ. അതൊരുപാട് പേർക്ക് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് എടുത്ത് പറഞ്ഞെന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചുക്ക് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചുക്ക് നിങ്ങളെ കയ്യിൽ പീസായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഇതേ ഒരു സൈസിൽ ഒരു ചെറിയൊരു 1/4 എന്നുള്ള അളവിൽ നമുക്ക് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചുക്ക് ഇത്ര മതി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മതി. ഇപ്പം എൻ്റെ അടുത്ത് പൊടിച്ചതാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതേ അളവിൽ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതേ അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതായത് ഈ ഒരു ചുക്ക് എടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഓമം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. കണ്ടില്ല, ഓമം ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. നമ്മൾ ജീരകത്തിനേക്കാളും ചെറിയൊരു രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക. പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഇതിന് മുമ്പൊക്കെ ഓരോ ടിപ്സ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ എടുത്തു പറഞ്ഞത്. ഓമം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. നമുക്ക് നല്ല ഗുണങ്ങൾ തരുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ആയുർവേദിക് കടയിലൊക്കെ നമ്മൾ മരുന്നിലൊക്കെ ഒരുപാട് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു ഓമം എന്ന് പറയുന്നത്. അപ്പോൾ ഓമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയമോദകം എന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയും. 2-3 പേരൊക്കെ ഉണ്ട് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഓമം, അയമോദകം ഒക്കെ നിങ്ങൾ വാങ്ങിക്കുക, നല്ലതാണ് നമ്മുടെ ശരീരത്തിനൊക്കെ. അപ്പോൾ ഇതിലേക്ക് മസ്റ്റായിട്ട് ഓമം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു തണ്ട് പുതിനയില ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു തണ്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു ചെറിയൊരു തണ്ട്, അത് കുറച്ച് അധികം ആയപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, അതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗ്രാമ്പു ആണ്. ഗ്രാമ്പു നമ്മൾ ഇതുപോലെ ഒരു 2 പീസ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഈ ഒരു മൊട്ട് കണ്ടല്ലോ, ഈ ഒരു മൊട്ടുള്ളത് തന്നെ നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലാണ് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു 2 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് കുടിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുന്ന ആ ഒരു സമയം ബാക്കിയുള്ള കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ചൊരു 2 ഗ്ലാസ് എന്നുള്ള രീതിയിൽ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിളക്കട്ടെ. തിളക്കുന്ന സമയത്ത് നമുക്ക് തിളച്ച് വരുന്ന ഒരു സമയം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് മൊത്തം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലാക്കിയിട്ട് നമുക്ക് ഈ ഒരു 2 ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ, അത് ഒരു 1.5 ഗ്ലാസ് ആവുന്ന വരെ ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച്, അതായത് അതിൻ്റെ വെള്ളമൊക്കെ അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് അരച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് അരച്ചൊഴിച്ചു കൊടുക്കുകയാണ്.
ഈ ഒരു അളവിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ സത്തുക്കളൊക്കെ കിട്ടുള്ളൂ. ഇത് വെറുതെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് കുടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു ജലദോഷം, തലവേദന, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ, മിക്ക പ്രശ്നങ്ങളൊക്കെ ഇതിൽ കൂടെ അങ്ങ് മാറിക്കിട്ടും. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ, ഈ ഒരു ടൈമിൽ നമുക്ക് എന്താ പറയുക, ജലദോഷവും ഇങ്ങനെ തലവേദന ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ അടുത്തൊക്കെയാണല്ലോ ഓടെ, ഞാൻ ആദ്യമേ പറഞ്ഞ. അപ്പോൾ അത് നമുക്ക് ആ ഒരു സമയത്തേക്കുള്ള ഒരു ആശ്വാസം കിട്ടും. പക്ഷെ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും. പക്ഷെ നിങ്ങളിത് ഒരു 2 തവണ ആയിട്ട്, രാവിലെയും രാത്രിയും 2 തവണ ആയിട്ട് 3 ദിവസം എടുക്കട്ടോ. ഇങ്ങനെ നമ്മൾ 3 ദിവസം കുടിച്ചുകൊണ്ട് വരുമ്പം തന്നെ നമ്മുടെ പകുതി എന്താ പറയുക, നമുക്കുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന പകുതി അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെറും ഒരു തലവേദന, ജലദോഷമോ അതുപോലെ തന്നെ തുമ്മൽ, അങ്ങനത്തെ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നല്ല റിസൾട്ടാണ്. അപ്പോൾ മെയിനായിട്ട് ഞാനിത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു കാര്യത്തിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി നല്ലൊരു ടിപ്പുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. താങ്ക് യു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. താങ്ക് യു.